നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾ അതിൻ്റെ അടിയിൽ ചോദിക്കൂ, ഞാൻ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരാം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനടിയിൽ വന്ന കുറേയധികം ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ അതിനകത്ത് നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ മറുപടി പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യത്തെ ചോദ്യം, അഞ്ജു എന്ന സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട് ലൈറ്റിൻ്റെ പ്രാധാന്യം വളരെ നല്ലത് തന്നെയാണ് എന്ന അനുഭവമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട് അഞ്ജുവിന്. രണ്ടാമത് ചോദിച്ചിരിക്കുന്നത് ഒരു രഞ്ജു രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് ചോദിച്ചിരിക്കുന്നത്. BB380 കോഴികൾക്ക് ലൈറ്റ് ഇട്ട് കൊടുത്താൽ കുഴപ്പമുണ്ടാകുമോ? BB380 കോഴികൾക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കൽ നിർബന്ധമാണ്. BB380 കോഴികളെന്നല്ല, ഏത് കോഴികൾക്കും, അത് ഹൈബ്രിഡ് കോഴികൾ ഏതുമാവട്ടെ, ഗ്രാമപ്രിയ, ഗ്രാമശ്രീ, അതുല്യ, BB380, ഇൻഡുബ്രോൺ, നാടൻ ക്രോസ് ബ്രീഡ് എന്തുമാകട്ടെ, ഇതിനെല്ലാം ലൈറ്റ് നിർബന്ധമാണ്. നമ്മൾ പറഞ്ഞ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ലൈറ്റിംഗ് നിർബന്ധമാണ്. ആ ലൈറ്റിംഗ് എങ്ങനെ ആവണം എന്ന് ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ ദയവായി അത് കാണുക. അതിനപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ആ ഒരു ലൈറ്റിങ്ങിൻ്റെ പ്രാധാന്യം മനസ്സിലാവും. അപ്പോൾ നിർബന്ധമായിട്ടും ലൈറ്റിംഗ് നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് എല്ലാവരും കണ്ടതുപോലെ തന്നെ, ആ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ലൈറ്റ് വളരെയധികം നിർബന്ധമാണ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട്. എങ്ങനെയാണ് പ്രൊഡക്ഷൻ കൂടുതലാവുന്നത് നമുക്ക് ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നിർബന്ധമായിട്ടും ആവശ്യമാണ്. അത് ആമിന അനൗഷാദ് എന്ന് പറയുന്ന സുഹൃത്താണ് 200 കോഴികളെ കേജിൽ അല്ലാതെ ടെറസിൽ തുറന്നിട്ട് വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോഴി കാഷ്ടത്തിൽ ചവിട്ടി ഫംഗസ് വരുമല്ലോ, അതെങ്ങനെ തടയാൻ സാധിക്കും? നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ലിറ്റർ എന്ന് പറയുന്ന ആ ഒരു മാധ്യമം ഉപയോഗിക്കുന്നത്. ലിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് അറ്റ്മോസ്ഫിയറിലാണോ കോഴികളെ വളർത്തുന്നത് അവിടെ ആ കോഴികൾക്കൊരു മെത്ത പോലെയുള്ള ഒരു പ്രതലം നമ്മൾ സൃഷ്ടിക്കാറുണ്ട്. അത് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഇടുന്നത് ഒന്നുകിൽ ചകിരിച്ചോറ് കൊണ്ട് നമ്മൾ ലിറ്റർ വിരിക്കാറുണ്ട്, അല്ലെങ്കിൽ കറുക്കപ്പൊടി കൊണ്ട് ലിറ്റർ വിരിക്കാറുണ്ട്, അല്ലെങ്കിൽ മരത്തിൻ്റെ ചീൾ കൊണ്ട് ലിറ്റർ വിരിക്കാറുണ്ട്. ഇതെല്ലാം വെള്ളം പിടിക്കാൻ അതിൻ്റെ വാട്ടർ അബ്സോർബറായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാധ്യമമാണ്. എല്ലാത്തിലും വെള്ളം പിടിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ കോഴികളെ വളർത്തുന്ന ആളുകൾ ഉപയോഗിക്കുന്നത് ഒന്ന് ചകിരിച്ചോറും മറ്റൊന്ന് നമ്മുടെ മരത്തിൻ്റെ ചീളുമാണ്. ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ വെള്ളം പിടിക്കാൻ സാധ്യതയുള്ളത്. ഇതിലേക്ക് കാഷ്ടം വന്ന് വീണാൽ ഇതിനകത്തെ വെള്ളം ഇതിൽ പിടിച്ചെടുക്കുകയും അത് ഡ്രൈ ആവുകയും ചെയ്യുകയും കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ അത് മിക്സായിക്കൊള്ളും. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ടെറസിൽ വളർത്തുവാൻ, നിങ്ങൾക്ക് ലിറ്റർ വളർത്തുമ്പോൾ ഈ ഒരു 200 കോഴികളെ അഴിച്ചുവിട്ട് വളർത്തുന്നതുകൊണ്ടോ കാഷ്ടത്തിൽ ചവിട്ടിയുള്ള ഫംഗസ് ഉണ്ടാവുകയോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഏതെങ്കിലും രീതിയിൽ പകർച്ചവ്യാധി വരുന്ന സമയത്ത് അത് പ്രശ്നമാകും. ആ സമയത്ത് നമുക്ക് അത് ട്രീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ലിറ്റർ നമ്മൾ മാറ്റി പുതിയ ലിറ്റർ വിരിക്കണം. അങ്ങനെ അതിനകത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. നമ്മൾ ലിറ്ററിൽ ഇങ്ങനെ അഴിച്ചുവിട്ട് വളർത്തുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് വളരെ ഈസി ആയിരിക്കും. കാരണം ഇത് കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ മാറ്റിയാൽ മതി. സ്മെല്ലുണ്ടാവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഏറ്റവും നല്ലത് ലിറ്ററിൽ തന്നെ അഴിച്ചുവിട്ട് വളർത്തുന്നത് തന്നെയാണ്. അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാഷ്ടത്തിൽ ചവിട്ടിയെന്ന് വിചാരിച്ചിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. മറ്റൊന്ന് നിതീഷ് KU എന്ന് പറയുന്ന സുഹൃത്താണ് ചോദിച്ചിരിക്കുന്നത്, ഗ്രാമപ്രിയ കോഴി വർഷത്തിൽ എത്ര മുട്ടയിടും? ഗ്രാമപ്രിയ കോഴികൾ ഏകദേശം വർഷത്തിൽ 180 ആ ഒരു റേഞ്ചിൽ മാത്രമേ മുട്ട തരൂ. 180, 200 ആ റേഞ്ചിൽ മാത്രമേ മുട്ട തരൂ. അതൊരു ഹൈബ്രിഡ് കോഴിയാണ്. നമ്മൾ വളരെ കൂടുതൽ മുട്ട പ്രതീക്ഷിക്കുകയൊന്നും ചെയ്യരുത്. 200, ഒരു 180, 200 ആ ഒരു റേഞ്ചിൽ മാത്രമേ മുട്ട വരൂ. മാക്സിമം നമ്മൾ അത് കേജിലിട്ട് വളർത്തുന്ന കോഴികൾക്ക് 230 വരെ ലഭിക്കുന്നുണ്ട്. മറ്റൊരു ചോദ്യം, നമുക്ക് വിരമരുന്ന് ഞാൻ ഇന്ന് കൊടുത്തു, പക്ഷേ അത് മുട്ടയിടുന്ന കോഴിയാണ്, മുട്ട നാളെ തൊട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അത് ജോസ് ജോർജ് എന്ന് പറയുന്ന സുഹൃത്താണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് മുട്ടയുടെ വിര ഇളക്കി കഴിഞ്ഞാൽ മുട്ട ഉപയോഗം പാടില്ല എന്ന് പറയുന്നത് തെറ്റായ ഒരു ധാരണയാണ്. പക്ഷേ അത് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. കുട്ടികൾക്ക് അത് കൊടുക്കാൻ പാടില്ല. അഥവാ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ബോയിൽ ചെയ്ത് കൊടുക്കുക. ഹാഫ് ബോയിൽ കൊടുക്കരുത്. നമ്മൾ നന്നായിട്ട് ഓംലെറ്റ് ചെയ്യുന്ന പോലെ നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് കൊടുക്കുക. വലിയ ആളുകൾക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്ക് ചിലപ്പോൾ ആ ഒരു ഡ്രഗ് ചിലപ്പോൾ വിപരീത പ്രവർത്തനം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് ഒഴിവാക്കാം. നമുക്ക് 5 ദിവസം വരെ കുട്ടികൾക്ക് കൊടുക്കണ്ട. ബാക്കി വലിയ ആളുകൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. നന്നായിട്ട് ബോയിൽ ചെയ്യണമെന്ന് മാത്രം. ഇത് എപ്പോൾ ആണെങ്കിലും നമ്മൾ വിര ഇളക്കുമ്പോഴെന്നല്ല, ഏത് സമയത്ത് നമ്മൾ മുട്ട ഉപയോഗിച്ചാലും അത് നന്നായിട്ട് വേവിച്ച് കഴിക്കുക. കാരണം അതിനകത്തൊരു സാൽമോണിയല്ല എന്ന് പറയുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം മുട്ടയ്ക്കുള്ളിൽ ഉണ്ടാവാൻ എപ്പോഴും സാധ്യതയുണ്ട്. അത് അസുഖമുള്ള കോഴികളാണെങ്കിലും അല്ലാത്ത കോഴികളാണെങ്കിലും ഒക്കെ ഈ സാൽമോണിയല്ല എന്ന് പറയുന്ന ബാക്ടീരിയയുടെ പ്രവർത്തനം ഉണ്ടാവാറുണ്ട്. ഈ സാൽമോണിയല്ല എന്ന് പറയുന്ന ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് കുട്ടികൾക്ക് വയറിളക്കം, ഛർദി തുടങ്ങിയ സംഗതികൾ ഉണ്ടാവുന്നത്. പലപ്പോഴും മുട്ട കൊടുക്കുമ്പോഴും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ സാൽമോണിയല്ല എന്ന് പറയുന്ന ബാക്ടീരിയ അധികമായി കഴിഞ്ഞാലാണ് മഞ്ഞപ്പിത്തം പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് ഇപ്പോൾ നമ്മുടെ സാധാരണ വലിയ ആളുകളുടെ ബോഡിയെ അത് ഈ സാൽമോണിയല്ല എന്ന് പറയുന്ന ബാക്ടീരിയമായിട്ട് പ്രവർത്തിക്കില്ല. പക്ഷേ കുട്ടികളിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ അത് പ്രവർത്തിച്ചു തുടങ്ങും. അതുകൊണ്ടാണ് കുട്ടികൾക്ക് അധികമായിട്ട് ബോയിൽ ചെയ്യാത്ത മുട്ടകൾ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതിപ്പോൾ ഏത് മുട്ടയാണെങ്കിലും വിര ഇളക്കാൻ മരുന്ന് കൊടുത്തതിന് ശേഷമുള്ള മുട്ടയാണെങ്കിലും അല്ലാതെ നമ്മൾ
ഈ ഒരു പിന്നെ നമ്മൾ അല്ലാതെ ഉള്ള സമയത്തുള്ള മുട്ടയാണെങ്കിലും വിര ഇളക്കുന്ന സമയത്ത് കൂടുതൽ ഈ വിര നമ്മൾ വയറിളകി പോകുന്നതോടൊപ്പം തന്നെ ഒരു വയറ്റിനുള്ളിൽ സാൽമോണിയല്ല ബാക്ടീരിയ കൂടി പോകും. അതിനുശേഷം വരുന്ന മുട്ടകളിൽ ഇതിൻ്റെ ബാക്ടീരിയയുടെ സാന്നിധ്യം കൂടുതലായി കാണപ്പെടും. അതുകൊണ്ടാണ് അത് ആ സമയത്ത് കുട്ടികൾക്ക് അധികം കൊടുക്കേണ്ട എന്ന് പറയുന്നത്. അല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് മുട്ട ഏത് സമയത്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, യാതൊരു പ്രശ്നവുമില്ല. മറ്റൊന്ന്, നമുക്ക് ഇക്വസ് വേൾഡ് എന്ന് പറയുന്ന സുഹൃത്താണ് ചോദിച്ചിരിക്കുന്നത്, കൊത്തുമുട്ട എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് ചോദ്യം. കൊത്തുമുട്ട എങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിലൊരു മുട്ട കൊത്തുമുട്ടയാണോ എന്നൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. കൊത്തുമുട്ട എന്ന് പറയുന്ന ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ നമ്മൾ കാണണം, അല്ലെങ്കിൽ നമ്മൾ കോഴികളെ നമ്മൾ കോഴികളെ പേരൻറ് സ്റ്റോക്കിനെ സെറ്റ് ചെയ്യണം. ഒരു കോഴി ഒരു പൂവൻ കോഴി പെടക്കോഴിയുമായിട്ട് ക്രോസായി അതിനകത്ത് ബീജമുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കാൻ കഴിയുക നമ്മൾ ക്രോസ് ആയതിനു ശേഷം 5ാമത്തെ ദിവസം മുതലുള്ള മുട്ടയാണ് നമ്മൾ ഉപയോഗിക്കാൻ. പിന്നെ അതിനകത്ത് ബീജമുണ്ടാകും അല്ലെങ്കിൽ ഭ്രൂഢം ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുക. അപ്പോൾ അങ്ങനെ നമ്മൾ ക്രോസ് ആകുന്ന മുട്ട, ആണും പൂവൻകോഴിയും പെടക്കോഴിയും നമ്മൾ ക്രോസ് ആയിട്ടുണ്ടെന്ന് ഉറപ്പുള്ള മുട്ടകൾ മാത്രമാണ് കൊത്തുമുട്ടകൾ എന്ന് പറയാം. അല്ലാതെ കൊത്തുമുട്ട ഒരു പ്രത്യേകമായിട്ട് നമ്മളൊരു മുട്ട കണ്ടാൽ അതിനകത്തൊരു പ്രത്യേക ഐഡൻറ്റിറ്റി ലൈനോ അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി ആയിട്ട് ഒന്നും കാണില്ല. അത് കൊത്തുമുട്ട എന്ന് പറയുന്നത് ആ പൂവൻകോഴികളും പെടക്കോഴികളും നമ്മൾ ക്രോസ് ആകുന്ന മുട്ട, ഇത്ര മാത്രം നമ്മൾ കരുതിയാൽ മതി. അതിനകത്ത് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ യാതൊരു സാഹചര്യവും കൊത്തുമുട്ട ഇല്ല. റെനീഷ് എന്ന് പറയുന്ന സുഹൃത്ത് ചോദിച്ചു, ചോറിൽ തവിടും തേങ്ങാപ്പിണ്ണാക്കും മിക്സ് ചെയ്ത് കൊടുക്കാമോ? തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. ജമീല KP, നാടൻ താറാവിന് ലൈറ്റ് ഇട്ട് കൊടുക്കണോ? നാടൻ താറാവിന് ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. താറാവിന് ലൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അതിന് നമുക്ക് താറാവിന് ലൈറ്റ് ഒഴിവാക്കാം. കോഴിയുടെ ഭക്ഷണശക്തി ഉയർത്തിരിക്കുന്നു, ആഹാരം കഴിക്കുന്നില്ല, ഞാൻ ഇഞ്ചി ജ്യൂസ് കൊടുത്തു, വേറെ എന്താണ് ചെയ്യേണ്ടത്? കോഴിക്ക് ക്ഷീണവുമുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന, പ്രിയ കൃഷ്ണകുമാറാണ് ചോദിച്ചിട്ടുള്ളത്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമുക്കൊരു നുള്ള് അപ്പക്കാരം എടുക്കുക, അപ്പക്കാരം ഇച്ചിരി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ചെറിയൊരു നിപ്പിളിൽ ഒരു ചെറിയൊരു ഫില്ലറിൽ നമുക്ക് കോഴികളുടെ വായിലേക്ക് ഇറ്റിച്ചു കൊടുത്താൽ ഏകദേശം അങ്ങനെ ദഹിക്കാതെ കിടക്കുന്ന ഭക്ഷണങ്ങൾ പെട്ടെന്ന് തന്നെ ദഹിച്ചു പോകും. അങ്ങനെ ചെയ്താൽ മതി. സുധീഷ് VN എന്ന് പറയുന്ന സുഹൃത്ത് ചോദിച്ചിട്ടുണ്ട്, മുട്ടക്കോഴികളെ ഷെഡിൽ വളർത്തേണ്ട രീതി എങ്ങനെയാണ്? അതിന് മുട്ടയിടാൻ എന്ത് രീതിയാണ് ഷെഡിൽ ചെയ്യേണ്ടത്? മുട്ടക്കോഴികളെ ഷെഡിൽ വളർത്തേണ്ട രീതി എന്ന് പറഞ്ഞാൽ പണ്ട് നാടൻ കോഴികളെ എങ്ങനെ വളർത്തിയിരുന്നു അതേപോലെ തന്നെ വളർത്തുക. കാരണം അതിനെ അഴിച്ചു വിടുക, അതിന് പ്രത്യേകമായിട്ടൊരു പ്രതലം ലിറ്റർ എന്ന രീതിയിൽ നമുക്ക് അതിനെ ഓടി നടന്ന് കളിക്കുവാൻ വേണ്ടിയിട്ട് ഒരു പ്രതലം ലിറ്റർ എന്ന രീതിയിൽ വിരിക്കുക. അതിന് 2 കാരണങ്ങളുണ്ട്. ഒന്ന്, കംഫർട്ടായിട്ട് കോഴികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു കംഫർട്ടബിൾ തോന്നുവാനും, മറ്റൊന്ന് കോഴികളുടെ കാഷ്ടം വന്ന് വീണ് ആ കാഷ്ടം മിക്സായി പോകുവാനും, നമുക്ക് വളരെയധികം സ്മെല്ലില്ലാതിരിക്കുവാനും, കോഴികളുടെ ആ ബാക്ടീരിയയുടെ സാന്നിധ്യം ഈ ഒരു ഡ്രൈനെസ് നിലനിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ കാഷ്ടത്തിലെ ജലാംശം പിടിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് നമ്മൾ ലിറ്ററിൽ ഇട്ടിരിക്കുന്നതെങ്കിൽ അവിടെ നല്ല രീതിയിൽ ഉണങ്ങിക്കിടക്കും, അവിടെ ഒരു ബാക്ടീരിയ സാന്നിധ്യം ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ലിറ്റർ സംവിധാനം ചെയ്യുക. മുട്ടയിടുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് കോഴിയാണെങ്കിലും മുട്ടയിടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക പ്രൈവസി ഉണ്ടാക്കി കൊടുത്താൽ, മുട്ടയിടയിൽ എന്ന് പറയുന്നത് വളരെയധികം വലിയൊരു പ്രൈവസി ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഈ ഒരു പ്രൈവസി ആവശ്യം എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രസവം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഒരു കുട്ടിയെ ജനിക്കുന്ന സമയത്ത് ഒരു മാതാവ് എത്രത്തോളം വേദന അനുഭവിക്കുന്നുവോ അത്രയും തന്നെ വേദന ഈ മുട്ടയിടുന്ന സമയത്തും കോഴികൾ അനുഭവിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾ ഒരു കോമൺ സെൻസ് വെച്ചിട്ടൊന്ന് ചിന്തിച്ചാൽ തന്നെ അത് മനസ്സിലാകും. കാരണം ചെറിയ 25 പൈസ വലിപ്പമുള്ള ഒരു ചെറിയ ദ്വാരത്തിലൂടെ, വെൻ്റ് എന്ന് പറയുന്ന ചെറിയ ദ്വാരത്തിലൂടെ അതിൻ്റെ 10ഉം 20ഉം ഇരട്ടി വലിപ്പമുള്ള ഒരു സാധനമാണ് മുട്ട. ആ മുട്ടയാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അത്രയും വലിയ സ്ട്രെസ്, വളരെയധികം പേശികൾ വലിഞ്ഞു മുറുകിയിട്ടാണ് നമുക്കൊരു കോഴി ഒരു മുട്ട തരുന്നത്. അത്രയും സമയം ഒരു പ്രസവ വേദനയുടെ അത്രയും വേദന അനുഭവിച്ചിട്ടാണ് ഒരു മുട്ട നമുക്ക് നൽകുന്നത്. അപ്പോൾ ആ സമയത്ത് ആ കോഴികൾ ഏതെങ്കിലും രീതിയിൽ ഡിസ്റ്റർബ് ആയി കഴിഞ്ഞാൽ അത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ആ കോഴികൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ പ്രൈവസി ആവശ്യമുള്ള ഒരു സമയമാണ് മുട്ടയിടുന്ന സമയം. അതുകൊണ്ടാണ് പല സമയങ്ങളിലും കോഴികൾ മുട്ടയിടുന്നത് ഇത്ര മണി മുതൽ ഇത്ര മണി വരെയാണ് എന്ന് പല സമയങ്ങളിലും നമുക്ക് അറിയാൻ കഴിഞ്ഞാൽ ആ സമയത്ത് ഒരു കാരണവശാലും ബാഹ്യമായിട്ടുള്ള ശല്യങ്ങളും ഫാമിൽ പാടില്ല. കാടകൾക്ക് ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെയാണ് മുട്ടയിടൽ എന്ന് നമ്മൾ പറയാറുണ്ട്. ആ സമയത്ത് ഒരു കാരണവശാലും മുട്ടയിടുന്ന സമയത്ത് നമ്മൾ കോഴികൾക്ക് കാടകളുടെ ഫാമിലേക്ക് വൈകിട്ട് ഒരു 1 മണി മുതൽ അല്ലെങ്കിൽ വൈകിട്ട് 5 മണി വരെയുള്ള സമയത്താണ് കാടകൾ മുട്ടയിടുക. കോഴികൾ നമുക്ക് രാവിലെ ഒരു 10 മണി മുതൽ ഒരു 3 മണി വരെയുള്ള സമയത്ത് അത് മുട്ടയിടാൻ സാധ്യത കൂടുതലാണ്. ഈ സമയത്തൊന്നും ബാഹ്യമായിട്ടുള്ള ശല്യം നമ്മൾ പോലും അകത്ത് കയറുന്ന അതിന് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കലാണ് നല്ലത്. അതുപോലെ തന്നെ ലിറ്റർ വളർത്തുമ്പോൾ അതിന് പ്രൈവസി ആയിട്ടൊരു ബോക്സോ അതിന് പെട്ടെന്ന് കയറിയിടാൻ പറ്റി നല്ലൊരു പ്രൈവസി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു കംഫർട്ടായിട്ടുള്ള ഒരു ഏരിയ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു ബോക്സൊക്കെ വെച്ച് അതിനകത്ത് കുറച്ച് കച്ചിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ലിറ്ററിൻ്റെ സാധനങ്ങൾ തന്നെ ഒന്ന് നിറച്ച് വെക്കുക. അത് വന്നിരിക്കുമ്പോൾ അതിന് പെട്ടെന്ന് മുട്ടയിട്ട് പോകാനുള്ള സാഹചര്യം നല്ല കംഫർട്ടായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നത് മാത്രമേ മുട്ടയും ഇടിയിലുമായിട്ട് ബന്ധപ്പെട്ട് ലിറ്റർ വളർത്തുന്ന കോഴികൾക്ക് ചെയ്യാനുള്ളൂ. അതിന് മാക്സിമം കംഫർട്ടായിട്ടുള്ളൊരു ഏരിയ നമ്മൾ സജ്ജീകരിച്ച് കൊടുക്കുക. അതാണ് അതിനുള്ള മറുപടി. അത് ചോദിച്ചിരിക്കുന്നത് സുഭാഷ് VH എന്ന് പറയുന്ന സുഹൃത്തായിരുന്നു. മറ്റൊരു ചോദ്യം ഫൈസൽ വണ്ടൂർ എന്ന് പറയുന്ന സുഹൃത്താണ്. ഞാൻ ബ്രഹ്മക്കോഴിയെ വളർത്തുന്നുണ്ട്.
കുറച്ച് നാൾ ഒന്നിടവിട്ട് മുട്ടയിട്ടു. ഇപ്പോൾ മാസം കഴിഞ്ഞു, മുട്ട ഇട്ടിട്ടിരുന്നില്ല. എന്താണ് ഇതിന് പോംവഴി? മുട്ട തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനൊറ്റ പോംവഴിയേ ഉള്ളൂ, കോഴിയെ നന്നായിട്ട് വിരയിളക്കുക. വിരയിളക്കിയതിന് ശേഷം 3 ദിവസം, ആദ്യത്തെ ദിവസം നമ്മൾ എൻഡോബാൻ എന്ന് പറയുന്ന ആൽബൻഡസോൾ കണ്ടന്റ് അടങ്ങിയ ഏത് മരുന്നും കൊടുക്കാം. അതിൻ്റെ ഏറ്റവും നല്ലത് എൻഡോബാനോ അല്ലെങ്കിൽ അൽബോമറോ ആണ്. എൻഡോബാൻ കിട്ടിയില്ലെങ്കിൽ അൽബോമറോ വാങ്ങിക്കാം. അത് നമ്മൾ ചെറിയ വെള്ളത്തിൽ മിക്സ്, അതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്, ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ ചെയ്യുക, വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ അത് കൊടുത്തതിന് ശേഷം നിങ്ങൾ 3 ദിവസം അടുപ്പിച്ച് വിമറാൾ, ഗ്രോവി പ്ലസ്, ലിവർ ടോണിക്, ഇത് 3ഉം നമ്മൾ കോഴികൾക്ക് വിറ്റാമിനായിട്ട് കൊടുക്കണം. അതും ആ വീഡിയോയിൽ തന്നെ, വിരയിളക്കുന്ന വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ ചെയ്യുക. വിരയിളക്കിയതിന് ശേഷം നിങ്ങൾ കോഴികൾക്ക് ഒരു ലൈറ്റ് ഒന്ന് രാത്രി 10 മണി വരെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അധികമായിട്ട് വെയിറ്റ് ഒന്ന് തൂക്കുക. ഒരുപാട് ഓവർ വെയിറ്റ് ആണെങ്കിൽ ഒരു 10 ദിവസം അതിന് തീറ്റ കുറച്ച് കൊടുക്കുക. ഇതൊക്കെയാണ് അതിനെ മുട്ടയിടാൻ കൂടുതൽ സാഹചര്യം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കാൽസ്യം കണ്ടൻറ്റുകൾ ധാരാളം തീറ്റയിൽ ഉൾപ്പെടുത്തുക. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ വാഴയുടെ കൂമ്പ് നല്ലൊരു കാൽസ്യം കണ്ടൻറ്റാണ്. അതുപോലെ തന്നെ പപ്പായയുടെ ഇല നല്ല കാൽസ്യം കണ്ടൻറ്റാണ്. മുരിങ്ങയിലെ കാൽസ്യം കണ്ടൻറ്റാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ കോഴികൾക്ക് ധാരാളമായിട്ട് തിന്നാൻ കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അത് കൂടുതൽ മുട്ടത്തോട് തന്നെ നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ച് തന്നെ ചേർക്കണം. മുട്ടയുടെ തോട് അതേപോലെ ഇട്ട് കൊടുത്ത് ശീലിപ്പിക്കരുത്. കാരണം നമ്മുടെ മുട്ടയിടുമ്പോൾ അത് കൊത്തി കുടിക്കാനുള്ള ഒരു ബാഡ് ഹാബിറ്റ് വരാതിരിക്കാനാണ് നമ്മൾ മുട്ടത്തോട് നമ്മൾ നന്നായിട്ട് പൊടിച്ച് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അതേ ഉള്ളൂ മുട്ട പെട്ടെന്ന് വരാനുള്ളൊരു സാഹചര്യം. കൊത്തിക്കാനുള്ള മുട്ട തരാമോ? തൃശ്ശൂർ. കൊത്തിക്കാനുള്ള മുട്ട തരില്ല, നമ്മുടെ കയ്യിലില്ല. ഓക്കെ. ഷെഡിൽ വളർത്തുന്ന നാടൻ കോഴിക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കണം. ഷെഡിൽ വളർത്തുന്ന നാടൻ കോഴികൾക്ക് ലൈറ്റ് അത്രയ്ക്ക് നിർബന്ധമില്ല. കാരണം തനി നാടനാണെങ്കിൽ, അടയിരിക്കുന്ന നാടൻ കോഴികളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ലൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഹൈബ്രിഡ്, ക്രോസ് ബ്രീഡുകൾക്കാണ് കൂടുതലും ലൈറ്റിൻ്റെ ആവശ്യം വരുന്നത്. നമുക്ക് മറ്റൊരു ചോദ്യം, പ്രസന്ന പി എന്ന് പറയുന്ന സുഹൃത്താണ്. 1 വർഷമായി കരിങ്കോഴി മുട്ടയിടുന്നില്ല. വാക്കുമ്പോൾ അവർ പറഞ്ഞു തലേ ദിവസം വരെ മുട്ടയിട്ടുവെന്നാണ്. ഞാൻ വാങ്ങിയ ശേഷം പിന്നെ മുട്ടയിട്ടിട്ടില്ല. ദിവസം കൂട്ടി പോയി കിടക്കും. മുട്ടയിടുന്നില്ല. അത് തന്നെ, അത്രയേ ഉള്ളൂ അതിൻ്റെ ചുരുക്കം. അപ്പോൾ 1 വർഷമായി കരിങ്കോഴി മുട്ടയിടുന്നില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്നതിന് മുമ്പത്തെ ദിവസം വരെ അവർ മുട്ട ഇട്ടു എന്ന് പറയുന്നത് പച്ചക്കള്ളം. അതുപോലെ തന്നെ ആ കോഴികൾക്ക് പ്രായം കുറവാണ് എന്ന് നിങ്ങളെ വിശ്വസിപ്പിച്ചത് അവരുടെ മിടുക്ക്. അപ്പോൾ ആ കോഴിയെ അവർക്ക് തന്നവർക്ക് തന്നെ അവരുടെ തലയിൽ കൊണ്ട് വെച്ച് കൊടുക്കുക. ആ കോഴി വളരെയധികം പ്രായമുള്ള കോഴികളാവാം, അത് മുട്ടയിടയിൽ പീരീഡ് കഴിഞ്ഞ കോഴികളാവാം. ഒരു കാരണവശാലും കോഴി മുട്ടയിടില്ല. ഇനി ആ കോഴികളെ 1 വർഷമായിട്ട് നിങ്ങളതിനെ തീറ്റിപ്പോറ്റി നിങ്ങളുടെ വലിയൊരു വിശാല മനസ്കത എന്ന് മാത്രമേ പറയാൻ കഴിയൂ. അതിനെ കൊടുത്ത് അവർക്ക് തന്നെ കൊടുത്ത് എടുത്തുകൊണ്ട് പോകാൻ പറയുക. വേണമെങ്കിൽ 2 അടിയും കൂടെ കൊടുക്കുക. കള്ളം പറഞ്ഞ് നമുക്ക് കോഴികളെ തന്നതിന് ഒരു മരണവും വിചാരിക്കേണ്ട. നല്ല ചെവിക്കൽ നോക്കി ഒരു അടിയും കൊടുക്കുക. എന്നിട്ട് കോഴികളെ എടുത്തുകൊണ്ട് പോടാന്ന് പറയുക. ആ കോഴികളെ നിങ്ങൾ മുട്ടയിടില്ല, അതിനെ ഒഴിവാക്കിയിട്ട് പുതിയ കോഴികളെ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ. അപ്പോൾ സുഹറ ബീവി, രാവിലെ മുതൽ വൈകിട്ട് വരെ തുറന്നു വിടുന്ന ഗ്രാമപ്രിയക്ക് ലൈറ്റ് വേണം. തീർച്ചയായിട്ടും ലൈറ്റ് വേണം. ഗ്രാമപ്രിയ കോഴികൾക്ക് രാത്രി 10 മണി വരെ ലൈറ്റ് നിർബന്ധമാണ്. ഓറഞ്ച് കോഴികൾക്ക് കൊടുക്കാമോ? ഫിമാമോൾ, ഓറഞ്ച് കോഴികൾ കഴിക്കുമെങ്കിൽ കൊടുക്കാം. അതിൻ്റെ തൊലി കഴിക്കുമെന്ന് തോന്നില്ല. കഴിക്കുമെങ്കിൽ കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. കോഴിക്കാഷ്ടത്തിൻ്റെ മണം ഇല്ലാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കോഴിക്കാഷ്ടത്തിൻ്റെ മണം ഇല്ലാതിരിക്കാൻ അതിനകത്ത് ഒന്നുകിൽ കോഴി ഡ്രൈ ആയിട്ട് വരണം കാഷ്ടം, അപ്പോൾ മണം ധാരാളം ഉണ്ടാവില്ല. അധികമായിട്ട് നിങ്ങൾക്ക് കാഷ്ടം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീറ്റയിൽ അല്പം വെളുത്തുള്ളി നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ കാഷ്ടത്തിൻ്റെ സ്മെല്ല് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അല്പം വെളുത്തുള്ളി, ഇപ്പം 1 കിലോ തീറ്റയിൽ 2-3 വെളുത്തുള്ളി അല്ലികൾ അരച്ച് ചേർത്ത് കൊടുത്താൽ അതിൻ്റെ സ്മെല്ല് പോകുന്നുണ്ട്. മറ്റൊന്ന്, ഒരു ഹബ്ബീസ് ഹബ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് വളരെ സന്തോഷത്തോടെ ഒരു അഡ്വൈസാണ് വലിച്ചു നീട്ടാതെ പറഞ്ഞ് അവസാനിപ്പിച്ചു. പ്രിയ സുഹൃത്തെ, താങ്കളോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് വലിച്ചു നീട്ടി തന്നെ സംസാരിക്കാൻ അറിയൂ. ഇപ്പോൾ താങ്കൾ കണ്ട വീഡിയോയിൽ അതേപോലെ തന്നെ സംസാരിക്കാൻ അറിയൂ. ദയവ് ചെയ്ത് എന്നെ അധികമായിട്ട് ഇനി ചുരുക്കാൻ പ്രേരിപ്പിക്കരുത്. അധികമായിട്ട് ചുരുക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ടത് പലതും നഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹാബിറ്റ് എനിക്ക് മാറ്റാം, എൻ്റെ ആറ്റിറ്റ്യൂഡ് ഒരിക്കലും എനിക്ക് മാറ്റാൻ കഴിയില്ല. പല വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്, ഹാബിറ്റ് അല്ലത്. അത് ഞാൻ വിശദീകരിച്ച് മാത്രമേ ഒരു കാര്യം പറയൂ. അതനുസരിച്ചുള്ള ഗുണങ്ങൾ പല ആൾക്കാർക്ക് ലഭിക്കുന്നുണ്ട്. താങ്കൾക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, തീർച്ചയായിട്ടും താങ്കൾക്ക് എന്നെ അൺഫോളോ ചെയ്തു പോകാൻ താങ്കൾ ഒരു കാരണവശാലും എൻ്റെ വീഡിയോ കാണാനും ഇരിക്കേണ്ട. കാരണം അത് അത്രയ്ക്കും വലിയ അർബോറായിട്ടൊന്നും ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടില്ല, അധികം നീട്ടിയും പറഞ്ഞിട്ടില്ല. അപ്പോൾ താങ്കൾക്ക് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ട് താങ്കൾക്ക് ക്ഷമയുടെ അല്പം ബുദ്ധിമുട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ താങ്കൾക്ക് വീണ്ടും എൻ്റെ വീഡിയോ കാണണമെന്ന് താങ്കൾക്ക് ചിന്തയ്ക്ക് വിധേയമാക്കാവുന്നതാണ്. ഓക്കെ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയുടെ അടിയിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ച എല്ലാവർക്കും വളരെ നന്ദി. എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ഉത്തരം ലഭിച്ചു കാണും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച മറ്റൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ നിങ്ങൾ ചെയ്യുന്ന കമൻറ്റുകൾക്ക് ഇതേപോലെ വെള്ളിയാഴ്ച ദിവസം ഞാൻ തീർച്ചയായിട്ടും മറുപടി നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വെള്ളിയാഴ്ച ശനിയാഴ്ച നമുക്ക് മറുപടി നൽകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾ അതിനകത്ത് ചോദിക്കുക.
ചോദിക്കാം, വ്യക്തമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കും. മാക്സിമം സ്പീഡിൽ തന്നെ പറയാൻ ശ്രമിക്കാം. ഓക്കെ, ഇപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.